ചെറിയ പക്ഷിയുടെ ധൈര്യം. ഒരു കാട്ടിൽ വലിയ തീപിടുത്തമുണ്ടായി. എല്ലാ പ്രാണികളും ഭയന്ന് ഓടിപ്പോകുമ്പോൾ ഒരു ചെറിയ പക്ഷി സമീപത്തുള്ള തടാകത്തിൽ പോയി വെള്ളമെടുത്തു തീയിലോടിച്ചു തുടങ്ങി. വലിയ പ്രാണികൾ ചിരിച്ചു ചോദിച്ചു, നിന്റെ ചെറിയ വെള്ളം കൊണ്ട് തീ അണയ്ക്കാമെന്ന് തോന്നോ? പക്ഷി മറുപടി പറഞ്ഞു, ഞാൻ കഴിയുന്നതെല്ലാം ചെയ്യുന്നു. മറ്റുള്ളവരും ചെയ്താൽ തീ അണയും. മറ്റു പക്ഷികൾക്കും പ്രചോദനം ലഭിച്ചു. അവരും വെള്ളം കൊണ്ടുവന്നു. ഒടുവിൽ കാട്ടുതീ അണച്ചു. ധാർമ്മികം. ചെറിയ പ്രവർത്തികളും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും.